ിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ ചാനലിൻ്റെ പേരാണ് ഗൺഫോക്സ്. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നൊരു ചെറിയൊരു ഫാമിലേക്കാണ്, ചെറുതല്ല ഒരു വലിയ ഫാമിലേക്കാണ് പോകുന്നത്. നമ്മളത് അവിടെ ചെന്ന് ഒരു ചെറിയൊരു മത്സ്യത്തിനെ പിടിച്ചുകൊണ്ട് വന്ന് നമ്മൾ ഇവിടുന്ന് ഫിഷ് കറി വെക്കാനുള്ളൊരു പരിപാടിയാണ് ഇന്ന് ആസൂത്രണം ചെയ്താക്കുന്നത്. നമുക്ക് നേരെ ഫാമിലേക്ക് പോവാം. ഡോറടച്ചു. അതാ അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡിൽ നിറച്ച് റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പുറം ഇപ്പുറയൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പാലുകാച്ചി മല എന്ന് പറയും. ഭയങ്കര ഐതിഹ്യമുള്ള ഒരു മലയാണ്. പണ്ട് ശിവനും പാർവതിയൊക്കെ പാലുകാച്ചി കുടിച്ചെന്നാണ് ഇതിന് പറയുന്നത്. അപ്പം കൊട്ടിയൂർ ക്ഷേത്രത്തിനോടനുബന്ധിച്ചിട്ടുള്ളൊരു ഇതാണ്. കൊട്ടിയൂർ അമ്പലം ഇവിടുന്ന് 5 കിലോമീറ്റർ ഉള്ളൂ. നമുക്ക് യാത്ര ചെയ്യാം. നമ്മുടെ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫാമിൻ്റെ മുതലാളിമാരാണ് ഈ 2 പേര്. ഈ നിൽക്കുന്ന ഈ നീല ഷർട്ടിട്ട് പുള്ളിയാണ് നമ്മുടെ ജോണേട്ടൻ എന്ന് പറയുന്നത് പുള്ളി. ഇപ്പുറം നിൽക്കുന്നതാണ് 2 പേരും നമ്മുടെ അയലോക്കാണ്. ഏലിയാസ് ചേട്ടൻ എന്ന് പറയും. അപ്പോൾ ഹായ് പറ. അപ്പം നമുക്ക് ഈ ഫാമിൽ നമുക്ക് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ള ഒന്ന് നമുക്ക് എല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഈ ഫാമിൽ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ വിൽക്കുന്നത് താറാവിറച്ചിയും താറാമുട്ടയും, പിന്നെ അത്യാവശ്യത്തിന് മീനും ഉണ്ട്. വളർത്തു മത്സ്യമുണ്ട്. വളർത്തു മത്സ്യത്തിൽ തിലോപ്പിയ, ഗിഫ്റ്റ് തിലോപ്പിയും വാളയാണ്. അപ്പോൾ ഇതിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾ ഇവിടുന്ന് വിൽപ്പന? ഇതിന്റെ കുഞ്ഞുങ്ങളെ വാളയ്ക്ക് നാച്ചുറലായിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല. തിലോപ്പിയുടെ കുഞ്ഞുങ്ങളുണ്ട് നിലവിൽ. അതിനൊക്കെ പിന്നെ വിൽപ്പനയ്ക്ക് ആൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വിൽപ്പനയ്ക്ക് ആൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മുമ്പേ വിളിച്ച് പറയുന്നതിനനുസരിച്ച് ഓർഡർ അനുസരിച്ച് പിടിച്ചു കൊടുക്കുന്നു. പെട്ടെന്നൊരാൾ വന്നു കഴിഞ്ഞാൽ പിടിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പിടിക്കാനുള്ള ബുദ്ധിമുട്ടും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ളത് താറാമുട്ടയാണ്. താറാമുട്ടയാണ് നമ്മൾ മെയിൻ ആയിട്ട് ഉദ്ദേശിച്ചിരുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന മുട്ട അത് ഏതായാലും നമ്മൾ 2.5 വർഷത്തോളമായിട്ട് അത് വിജയപ്രദമായ രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. നമ്മളെ മുട്ടയ്ക്ക് ആരും ഇതുവരെ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. അതിന്റെ കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുള്ള ബന്ധപ്പെടുക. എല്ലാവരും പിന്നെ നമ്മുടെ ഇവിടെ ടർക്കി കോഴിയുണ്ട്. നമ്മുടെ ടർക്കി കോഴിയാണിത്. പീല് വിരിച്ച് നിർത്തുന്ന പോലെ നിൽക്കുവാണ്. അവന് ആളെ കണ്ടുകൊണ്ടാന്ന് തോന്നുന്നു. ഭയങ്കര ശബ്ദമൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. ഇത് ആണും പെണ്ണുമാണ്. 2 പൂവന്മാരാണ് നിൽക്കുന്നത്. എന്തൊരഴകാന്നൊക്കെ. വീഡിയോ കൊണ്ട് ചെല്ലുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഓക്കെ. കുളത്തിലേക്ക് അഴിച്ചു വിടുന്നൊരു സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കുളിച്ച് തോർത്തി നല്ല ഒരു കുറേ പേര് അതിനകത്ത് വെള്ളത്തിൽ കിടന്ന് നീന്തി കളിക്കുന്നു. കുറേ പേര് കരയ്ക്ക് കയറി നിൽക്കുന്നു. ഇത് കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇറച്ചിത്താറാവുണ്ട്. വൈറ്റ് താറാവ് കാണുന്നത് മൊത്തം ഇറച്ചിത്താറാവ്. അതിനെല്ലാം ഇവിടെ കൊടുക്കാൻ വേണ്ടി വെച്ചാക്കുന്നതാണ്. മറ്റതെല്ലാം മുട്ടത്താറാവുകളാണ് കേട്ടോ. ഇവിടുന്ന് ഇഷ്ടംപോലെ മുട്ട വയനാട്, കണ്ണൂർ ജില്ല മൊത്തം കവർ ചെയ്ത് ഇവിടെ മുട്ട വിൽപ്പനയുള്ളതാണ്. വീണ് വലിയ അതിനകത്തൊരു 300ഓളം ഗൗരാമുണ്ട്. ഗൗരാമിയുടെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഏറ്റവും കൂടുതൽ ഗൗരാമിയുടെ കുഞ്ഞുങ്ങളല്ലേ ഇത് വലുതാണല്ലോ അല്ലേ? ഈ കുഞ്ഞുങ്ങളെയാണ് അത് വലുതിനാണ് നിങ്ങൾ കൊടുക്കുക? ഇതാണ് വാള. വാള
അക്കം വാളേൻ്റെ നിവർത്തുന്നത് കണ്ടോ കേട്ടോ. തീറ്റ തരുന്ന പരിപാടിയാണ് ഈ കാണുന്നത്. ഇതൊരു കുഞ്ഞാണ്. ഇതാട്ടോ അധികാരം പിടിച്ചു വെക്കാൻ പറ്റില്ല. വീഡിയോക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം പിടിച്ചാണ്. ഇതാണ് വാള. 2.5 മാസം പ്രായമായതാണ്. അത് ചെറിയതായിട്ടൊന്ന് കോരിയതാണ്. 2.5 മാസം പ്രായമായ വാള കുഞ്ഞുങ്ങളാണിത്. ഇത് 3-3.5-4 കിലോന്റെ അടുത്ത് വെക്കൂലേ? ആ 4 കിലോ. ഒരു കൊല്ലം കൊണ്ട് 2 കിലോ എത്തും. 1 കിലോയും കൊണ്ട് 2 കിലോ വരെ വളർച്ചയെത്തുന്ന മീനുകളാണിത്. ഇതാ ഓക്കെ ഓക്കെ ഇട്ടോ. നമ്മുടെ വാളേനെ പിടിച്ച് തന്നിട്ടുണ്ട്. നമുക്ക് പിടിച്ച് തന്ന മീന് ഇതൊരു 1 വർഷമായോ ചോട്ടാ? 1 വർഷമാണ്. 1 വർഷത്തെ കൊണ്ട് വളർന്നു. നമ്മൾ ഇത് നല്ല തിളച്ച വെള്ളം, നല്ല ചൂട് വെള്ളമാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ വാളേനെ അങ്ങോട്ട് മുക്കാൻ പോവാണ്. ഒന്ന് മുക്കിയിട്ട് അധികം നേരം വെക്കണ്ട. മുക്കിയിട്ട് അതിൻ്റെ വഴുവഴുപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതൊന്ന് മുക്കി ഇവനെ നമുക്കിങ്ങനെ നന്നായി അങ്ങ് പരയാം. അപ്പം നമ്മുടെ മീനുകളെല്ലാം നല്ല ക്ലിയർ ആക്കി നല്ലോണം കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നുണ്ട്. മസാല റെഡിയാകുന്നത് ഇവനെ നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി തേച്ച് കൊടുക്കണം നമുക്ക്.
അതുകൊണ്ട് നമ്മൾ അതിനകത്തേക്ക് ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർക്കാൻ പോയി. അതുകൊണ്ട് ഈ നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. നമ്മളത് അരകല്ലിലാണ് നിൽക്കുന്നത്. ഇവനെ ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം നമുക്ക്. നല്ല നമ്മുടെ വാളമീൻ പിടിച്ചതെല്ലാം നല്ല പൊരിച്ച് നല്ലൊരു പരിവാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഡിഷിലേക്ക് ഒരു മാറ്റിയിട്ടുണ്ട്. നമുക്കിന്ന് അതൊന്ന് ടേസ്റ്റ് നോക്കാം. ആഹാ, ഇത് നല്ല നമ്മുടെ കൂട്ടുപാട്ടോ കുരയ്ക്കുന്നത്. ഒരു രക്ഷയില്ല. ഇത് കണ്ടിട്ടാന്ന് തോന്നുന്നു. അവന് കൊടുക്കാം. അയ്യോ, ഇതിൻ്റെ ഈ ഉളുമ്പും മണവും ഇതെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി സവോളയും കൂടെ, ഒരു കഷ്ണം തക്കാളി, ഇടുവാണ് കേട്ടാ. സൂപ്പർ സൂപ്പർ. ചെറുനാരങ്ങളെ പിരിയാ നമുക്ക്. അടിപൊളിയാണ് കേട്ടോ. ഇവർ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാത്രം തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട്. അടിപൊളിയാണ്. അപ്പോഴാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. മീൻ നിന്നൊക്കെ അപ്പൊ നീ മുളകിന്റെ ആളാട്ടോ. നിന്നെ കാണുന്നില്ലപ്പോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്ക് ചെയ്യുക, കൂടെ ഷെയർ ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, ഗുഡ് ബൈ.